സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുമായിരുന്നു, ഇമാം ബുഖാരി തങ്ങൾ ഉദ്ധരിക്കുന്ന ഹദീസ്, ലമ്മ ഖലല്ലാഹുൽ ഖൽഖ കതബ ഇൻദഹു ഫൗക്കൽ അർശ് ഇന്ന റഹ്മതി സബഖത് ഗളബി. അല്ലാഹു സൃഷ്ടികളെ പടച്ചപ്പോ അർശിന്റെ മീത് അല്ലാഹു രേഖപ്പെടുത്തി, ഇന്ന റഹ്മതി സബഖത് ഗളബി, എന്റെ കാരുണ്യം എന്റെ കോപത്തെ മറികടന്നിരിക്കുന്നു, എന്റെ കോപത്തെക്കാളും എന്റെ റഹ്മത്ത് മുൻകടന്നിരിക്കുന്നുവെന്ന് അർശിന്റെ മുകളിൽ എഴുതിവെച്ച കാരുണ്യവാനാണ് അല്ലാഹു. സൃഷ്ടികളെ പടക്കുമ്പം തന്നെ ഞാനവർക്ക് റഹ്മത്താണ് കൊടുക്കാൻ പോകുന്നത് എന്ന് അല്ലാഹു തആല രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസ് സ്വഹീഹ് മുസ്ലിമിൽ കാണാം. അല്ലാഹു ഉദ്ധരിക്കുകയാണ്, ഫീമാ യഹ്കി അർ റബ്ബിഹി അസ്സ വജല്ല, ഖുദ്സിയായ ഹദീസ് എന്ന് പറയും. അദനബ അബ്ദുൻ ദംബൻ ഫഖാല, ഒരാളൊരു തെറ്റ് ചെയ്തു. നമ്മളൊക്കെ എത്ര തെറ്റാ ഒരു ദിവസം ചെയ്യുന്നത്! നമ്മൾ കാണുന്നത്, കേൾക്കുന്നത്, അരുതാത്തത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അരുതാത്തത് ഫോർവേഡ് ചെയ്യുന്നത്, അരുതാത്തത് അപ്ലോഡ് ചെയ്യുന്നത്, അരുതാത്തതിനെ പറ്റി ചിന്തിക്കുന്നത്, ഇങ്ങനെ ഒരുപാട് ഒരുപാട് തെറ്റിലൂടെ ജീവിക്കുന്ന മനുഷ്യന്മാരാണ് നമ്മളൊക്കെ. അല്ലാഹു നമുക്ക് പുറത്തു തരട്ടെ. പാപം ചെയ്തപ്പോ അയാൾ എന്ത് പറഞ്ഞു? എന്റെ പാപങ്ങൾ നീ പുറത്തു തരണേ അല്ലാഹ്. അല്ലാഹുവിന്റെ മറുപടി, അദ്നബ അബ്ദി ദംബൻ, എന്റെ അടിമ ഒരു തെറ്റ് ചെയ്യുകയും, ഫഅലിമ, അവനെ ബോധിക്കുകയും ചെയ്തു, അന്നലഹു റബ്ബൻ യഗ്ഫിറു ദംബ വയഖുദു ബിദംബി, പാപങ്ങൾ പൊറുക്കുകയും അത് പൊറുക്കലിനെ ചോദിച്ചില്ലെങ്കിൽ അതിന്റെ പേരിൽ ശിക്ഷിക്കുകയും ചെയ്യുന്ന ഒരു റബ്ബുണ്ട് എന്നവന് ബോധ്യപ്പെടുകയും ചെയ്തു. അല്ലാഹു പറയുന്നു, അല്ലാഹു പറയുന്നു, അല്ലാഹുവിന്റെ മറുപടി, ഞാൻ പുറത്തു തരുമെന്നും പുറത്തു തരാതിരിക്കുന്ന പക്ഷം ഞാൻ പിടിച്ച് ശിക്ഷിക്കുമെന്നും ബോധമുള്ള ഒരടിമ എന്നെ വിളിച്ചു, അല്ലാഹുവേ, അല്ലാഹും മഗ്ഫിർലി ദംബി, പുറത്തു തരേണമേ എന്ന്. എന്നിട്ട് വീണ്ടും ചെന്നയാൾ തെറ്റ് തന്നെ ആവർത്തിച്ചു, അതേ തെറ്റല്ലെങ്കിൽ വേറെ തെറ്റ്. എന്നിട്ട് ആള് പറഞ്ഞു, അല്ലാഹുവേ, റബ്ബി ഗഫിർലി ദംബി, എന്റെ പാപങ്ങൾ പുറത്തു തരേണമേ. അല്ലാഹുവിന്റെ മറുപടി, പാപങ്ങൾ ചെയ്തിട്ട് പാപങ്ങളെ പിടിച്ച് ശിക്ഷിക്കുമെന്ന്, പാപങ്ങൾക്ക് കാരണം ശിക്ഷയുണ്ടെന്ന് അല്ലാഹു തആല തീരുമാനിച്ചുവല്ലോ, എന്നെ ശിക്ഷിക്കുന്ന ഒരു റബ്ബനിക്കുണ്ട് എന്ന് ബോധ്യപ്പെട്ട മനുഷ്യൻ എന്നെ വിളിച്ചിരിക്കുകയാണ്. മൂന്നാമതും അതേ തെറ്റിലേക്ക് പോയി, പാപങ്ങൾ ചെയ്യുകയും, അല്ലാഹുമ്മ ഗഫിർലി ദംബി, എന്റെ പാപങ്ങൾ പുറത്തു തരേണമേ എന്ന് മൂന്നാമത്തെ തവണയും പറഞ്ഞപ്പോ, അദനബ അബ്ദി ദംബൻ, എന്റെ അടിമ തെറ്റ് ചെയ്തത് ശരിയാണ്, വഅലിമ അന്നലഹു റബ്ബൻ യഗ്ഫിറു ദംബ വയഖുദു ബിദംബി, പാപങ്ങൾ പൊറുക്കുകയും പാപങ്ങൾ കാരണം ശിക്ഷിക്കുകയും ചെയ്യുന്ന ഒരു അല്ലാഹു ഉണ്ടെന്ന് മനസ്സിൽ ഉറപ്പിച്ച ആ മനുഷ്യൻ അല്ലാഹുവിന്റെ മറുപടി, നിന്റെ പാപങ്ങൾ ഞാൻ പുറത്തു വന്നിരിക്കുന്നുവെന്ന് മൂന്നാമത്തെ തവണയും തെറ്റ് ആവർത്തിക്കുന്ന ഒരാളോട് അല്ലാഹു പറയുന്നുണ്ടെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ തൗബ ചെയ്യുന്ന, തൗബ ചെയ്യാനൊക്കെ നമ്മൾ റമദാന് മാത്രം ഉദ്ദേശിക്കുക, റമദാനിൽ തൗബ, റമദാൻ അല്ലാത്തിടത്ത് തൗബയില്ലാത്ത അവസ്ഥ, അങ്ങനെ ആവരുത്. ഉലമാ പറയുന്നത് ഏത് ചെറുദോഷത്തിനും തൗബ വേണമെന്നാണ്. തൗബ നിർബന്ധമെന്നല്ല, തൗബ വേണം. ചെറുത് വലുതെന്ന് എങ്ങനെ പറയാം? ആരോടാ നമ്മൾ എതിര് ചെയ്യുന്നത്? അള്ളാഹുവിനോടല്ലേ? പിന്നെ ഇവിടെ ചെറിയ തെറ്റെന്ന് പറയാൻ പറ്റുമോ? അങ്ങനെ പറയാം. ലാ തംർ ഇലാ ശുഗരി ദംബ് ഉന്ദർ മൻ അസ്വൈത, തെറ്റ് ചെറുതോ വലുതോ എന്നല്ല നോക്കേണ്ടത്, ആരെയാണ് ഇരിക്കരിച്ചതെന്ന് നോക്ക്. അപ്പൊ നീ ചെയ്ത് തെറ്റ് വലുതാണ്. ഒരു വലിയ ഉത്തരവാദപ്പെട്ട ഒരു മന്ത്രിയുടെ, മുഖ്യമന്ത്രിയുടെ, ഒരു പ്രധാനമന്ത്രിയുടെ ഡയറക്റ്റ് ഓർഡർ നമ്മൾ ബ്രേക്ക് ചെയ്തെന്ന് വിചാരിക്ക, അത് നമ്മൾ പഞ്ചായത്ത് മെമ്പർ പറഞ്ഞ് കേൾക്കാതിരിക്കണ പോലെ ആവില്ല, വ്യത്യാസമുണ്ട് എന്ന പോലെ. അല്ലാഹുവിന്റെ ശീലം ഇങ്ങനെയാണ്, ഇങ്ങനെ എന്റെ റഹ്മത്ത് വസ്യാത്ത് റഹ്മത്തി ഗളബി, വസ്യാത്ത് റഹ്മത്തി ഗളബി, എന്റെ കരുണ എന്റെ കാരുണ്യം എന്റെ ദേശത്തെ മറികടന്നിരിക്കുന്നു എന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല പറയുമ്പോ, അലി ഇബ്നു അബീ ത്വാലിബ് തങ്ങളുടെ മുമ്പിൽ ഒരു കേസ് വന്നു, അലിയാരെ, ഞങ്ങൾ എത്രയാണ് തൗബ ചെയ്യേണ്ടത്, എത്ര തവണ തൗബ ചെയ്യണം?
മറുപടി പറഞ്ഞു, നിങ്ങൾ തെറ്റ് ചെയ്താൽ ഉടനെ തൗബ ചെയ്യണം. അപ്പൊ ആ തെറ്റ് ചെയ്ത് പിന്നെ ആ തെറ്റിനെ ആവർത്തിച്ചാലോ തൗബ ചെയ്തിട്ട് വീണ്ടും തൗബ ചെയ്യണം. ആ തൗബ ചെയ്തു, പിന്നെയും ആ തെറ്റിനെ ആവർത്തിച്ചാലോ വീണ്ടും തൗബ ചെയ്യണം. അപ്പൊ എത്ര കാലം വരെ? പിശാചിന് തോന്നണം ഇവന്റെ കൂടെ കൂടിയിട്ട് കാര്യമില്ല, തെറ്റ് ചെയ്താൽ ഉടനെ അവൻ തൗബ ചെയ്തേക്കും. അങ്ങനെ പിശാച്ച് നിരാശനായി മടങ്ങുന്നവരെ തിന്മകൾ ആവർത്തിക്കും തോറും തൗബ നിങ്ങൾ പുതുക്കിക്കൊണ്ടിരിക്കണമെന്ന് ഇമാമുന അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു. നമുക്ക് തെറ്റ് ചെയ്യുന്നവരാ, പാപങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോ തൗബ പുതുക്കിക്കൊണ്ടിരിക്കും. തൗബ എന്ന് പറഞ്ഞാൽ എന്താ? അല്ലാഹുവേ പോയിട്ടുണ്ട് റബ്ബേ, മാഫ് തരണം അല്ലാഹുവേ, നീ എന്നെ ശിക്ഷിക്കരുതേ അല്ലാ, ഈ തെറ്റിനി എനിക്ക് പുറത്തു തന്നില്ലെങ്കിൽ അതിന്റെ തത്തുല്യമായ കാലാവധി നിന്റെ നരകത്തിൽ ഞാൻ കയറിക്കിടക്കേണ്ടവനാണ്, അല്ലാഹുവേ മാഫ് തരണം, ഞാനിത് ചെയ്തേക്കില്ല പടച്ചവനെ എന്ന് മനസ്സുകൊണ്ട് ഉറപ്പിച്ചു പറയണം. തൗബ ചെയ്യുമ്പോൾ തന്നെ ചാൻസിട്ട് ഞാൻ പിന്നെയും ചെയ്യും അതല്ല തൗബ, ഉറപ്പിച്ചേക്കണം മനസ്സുകൊണ്ട് ഞാൻ ചെയ്യൂല പടച്ചവനെ ചെയ്യൂല. അങ്ങനെയെങ്കിൽ അല്ലാഹു കാരുണ്യവാനാണെന്ന് മനസ്സിലാക്കാൻ പറ്റും. നിബിധങ്ങളുടെ സ്വഹാബികൾ പിടിച്ചുകൊണ്ടുവന്ന ക്യാപ്റ്റീവ്, യുദ്ധത്തിൽ നിന്ന് ലഭിക്കുന്ന ക്യാപ്റ്റീവ്സ് ഉണ്ട്, ചിറപ്പുള്ളികൾ എന്ന് പറയുന്ന യുദ്ധത്തിലെ അറസ്റ്റ് ചെയ്യപ്പെടുന്നവരെ, അതിൽപ്പെട്ട ഒരു പെണ്ണ്, കുഞ്ഞിന് പാല് കൊടുക്കുന്ന പെണ്ണ്, കുടിക്കാൻ കുഞ്ഞില്ലാതെ വന്നപ്പോ ആ പാല് ചീറ്റി കളഞ്ഞുകൊണ്ടിരിക്കുമ്പോ ഒരു കുഞ്ഞിനെ കാണുന്ന കുഞ്ഞിനെ വാരി പുണർന്ന് നെഞ്ചിലേക്ക് ചേർത്ത് വെച്ച് ആ കുഞ്ഞിന് പാല് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ സ്നേഹഭദ്രമായ മനോഹരമായ ഒരു മാതൃസ്നേഹത്തിന്റെ ഒരു രംഗം ഹബീബ് അനുയായികളെ ചിന്തിപ്പിക്കാൻ ഉപയോഗിക്കുകയാണ്. അത്തറൂന, നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുന്നുണ്ടോ? ഹാദിഹിൽ മർആ, ഈ പെണ്ണ്, സാരിഹത്തുൻ വലദഹ ഫിന്നാർ, തന്റെ കുഞ്ഞിനെ തീയിലേക്ക് നരകത്തിലേക്ക് വലിച്ചെറിയുമെന്ന് നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുന്നുണ്ടോ? അവർ പറഞ്ഞു, ലാ വഹിയ ഖദർ വാല അൻത തുറഹ, ആ കുഞ്ഞിനെ തീയിലേക്ക് എറിയാൻ കഴിയില്ല നബിയേ, ഉമ്മാക്ക് എങ്ങനെ കഴിയും? എങ്കിൽ മനസ്സിലാക്കിക്കോളൂ സഹാബത്തെ, ലല്ലാഹു അർഹമു ബിഇബാദിഹി മിൻ ഹാദിഹി ബിവലദിഹ, ഈ പെണ്ണ് തന്റെ കുഞ്ഞിനോട് കാണിക്കുന്ന റഹ്മത്തിനേക്കാളും കാരുണ്യവാനായ അള്ളാഹു നിങ്ങളോട് റഹ്മത്ത് കാണിക്കുന്നവനാണെന്ന് പരിശുദ്ധ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.